ഹലോ ഗെയ്സ്, പ്രിയ കുട്ടികളെ, ഇന്ന് ഞാൻ 2ാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്ക് വേണ്ട മലയാളം പാഠപുസ്തകം ഭാഗം 1-ലെ 1-ാമത്തെ കവിതയാണ് ഇവിടെ ഞാൻ പരിശോധിക്കുന്നത്. അപ്പോൾ വളരെ സുന്ദരമായ ഈ കവിത നല്ല ഭംഗിയിലും നല്ല ഈണത്തിലും പാടിപ്പറഞ്ഞ് അതിൻ്റെ തുടർ പ്രവർത്തനങ്ങളും വർക്കുകളും നമുക്ക് ഒന്ന് പരിശോധിക്കാം. ആദ്യം കവിതയൊന്ന് നല്ല ഭംഗിയിൽ പാടിപ്പറയാം. കവിതയുടെ പേര് എൻ്റെ കേരളം. രചന ഗോപാലകൃഷ്ണൻ കോലഴി. പാടും പുഴകളും തോടും മോടിക്കൂടും മലരണിക്കാടും നീളെ കളകളം പാടും കാട്ടുചോലയുമാമണിമേടും വെള്ളിയരഞ്ഞാണു പോലെ ചുറ്റും തുള്ളിക്കളിക്കും കടലും കായലും നീലമലയും നീളെ കോരിത്തരിക്കും വയലും പീലി നിവർത്തി നിന്നാടും കൊച്ചു കേരമരതകത്തോപ്പും നീളെ കുളിരൊളി തിങ്ങി. എൻ്റെ കേരളമെന്തൊരു ഭംഗി. പ്രിയപ്പെട്ട കുട്ടികളെ, ഇവിടെ നമ്മുടെ കേരളത്തിൻ്റെ പൈതൃകങ്ങളും അതുപോലെ തന്നെ കേരളത്തിൻ്റെ ഭംഗിയുമൊക്കെ പറയുന്ന ഒരു കവിതയാണ്. പാടവും പുഴകളും തോടുമൊക്കെ ഉള്ള ഒരു നാടാണ് കേരളം. അതുപോലെ തന്നെ മലകൾക്കിടയിലൂടെ ചോലകളും, ആ ചോല വെള്ളിയരഞ്ഞാണം പോലെ കോർത്തിരിക്കുന്നു. അതുപോലെ തുള്ളിക്കളിക്കും കടലും കായലും നീലമലയും ഒക്കെയുണ്ട് കേരളത്തിൽ. അതുപോലെ കോരിത്തെരിക്കും വയലുകൾ, ആ വയലുകളിൽ പീലി നിവർന്ന് നിന്ന പോലെ നീണ്ട് നിവർന്നു കിടക്കുന്ന വയലുകൾ. ഇതാണ് എൻ്റെ കൊച്ചു കേരളം. എന്തൊരു ഭംഗിയാണ് കേരളത്തിന്. ആ കേരളത്തിലെ ഭംഗി നമുക്ക് പറഞ്ഞ് അതുപോലെ ആസ്വദിച്ച് ഇനിയും ഒരുപാട് കേരള ഭംഗികൾ വർദ്ധിപ്പിക്കാൻ കൊച്ചു കുട്ടികളായ നമുക്കും കഴിയണം, ഭാവി തലമുറ എന്ന് ഓർമ്മപ്പെടുത്തുന്നു. കൊച്ചു കുട്ടികളായ നാം ഇനിയും ഈ കേരളത്തിന് ഒരുപാട് സംഭാവനകൾ നൽകേണ്ടവരാണ്. ഭാവി തലമുറകളായ നാം ഒരുപാട് പൈതൃകങ്ങൾ കൈമാറി കേരളത്തിൻ്റെ ഈ ഭംഗിയും സൗന്ദര്യവും ഇനിയും നിലനിർത്തൽ നമ്മുടെ കടമയാണ്. അതിനുവേണ്ടി നാം പ്രയത്നിക്കണം, അതിനുവേണ്ടി നാം പ്രവർത്തിക്കണം. എൻ്റെ കുട്ടികളെ, നിങ്ങളാണ് കേരളത്തിൻ്റെ ഭാവി തലമുറ. കേരളത്തിൻ്റെ ഭംഗിയും സൗന്ദര്യവും ഇനിയും ഈ നാടിന് ആവശ്യമാണ്, ഈ രാജ്യത്തിന് ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ നാം എല്ലാവരും ഒത്തുചേർന്ന് കൊണ്ട് കേരളത്തിൻ്റെ ഭംഗി നിലനിർത്തണം. പുതിയ ചുവടുവെപ്പുകൾ കാഴ്ചവെച്ച് കേരളത്തിനെ ഒറ്റക്കെട്ടായി പടുത്തുയർത്താം. വർക്ക് ബുക്കൊന്ന് നോക്കാം. നാടിനെ സുന്ദരമാക്കുന്നത് എന്തെല്ലാമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നു. എൻ്റെ നാട്: തോട്, പുഴ, അരുവി, കടൽ, കായൽ, മരങ്ങൾ, ചെടികൾ, അങ്ങനെ എല്ലാം എൻ്റെ നാടിനെ സൗന്ദര്യപ്പെടുത്തുന്നു, സുന്ദരമാക്കുന്നു. വരച്ചു യോജിപ്പിക്കൂ. പാടും മലരണിക്കാട്, പീലി നിവർത്തിയാടുന്ന തെങ്ങിൻ തോപ്പ്, മോടിക്കൂടും പുഴകൾ, തുള്ളിക്കളിക്കുന്ന കടൽ. ഇതാണ് ശരിയുത്തരം. കവിതയിൽ നിന്നു കണ്ടെത്തി എഴുതാം. എൻ്റെ നാട്ടിൽ പാട്ടുപാടി ഒഴുകുന്ന പുഴകളും തോടുകളും ഉണ്ട്. ചന്തമുള്ള പൂക്കൾ നിറഞ്ഞു നിൽക്കുന്ന കാടുകളുണ്ട്. കളകളാമെന്ന ശബ്ദത്തിൽ ഒഴുകുന്ന പുഴകളും തോടുകളും അരുവികളുമുണ്ട്. അതാണ് കൊച്ചു കേരളം. അതുപോലെ കോരിത്തെരിക്കുന്ന വയലുകളുണ്ട്. അതുപോലെ നീണ്ടു നിവർന്നു നിൽക്കുന്ന കായലും അതുപോലെ വയലുകളുമൊക്കെ കേരളത്തിൽ ഉണ്ട്. അങ്ങനെ ഭംഗിയുള്ള സുന്ദരമായ നാടാണ് കേരളം. അപ്പോൾ കേരളത്തെക്കുറിച്ച് ഈ കൊച്ചു കവിതയും അനുബന്ധ പ്രവർത്തനങ്ങളും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇനിയും ഇതുപോലെയുള്ള കവിതകളും പാഠങ്ങളും കഥകളുമൊക്കെ കിട്ടാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക,
ലൈക്കുകളും ഷെയറുകളും ഒക്കെ ചെയ്യുക. താങ്ക് യു. അടുത്ത വീഡിയോയിൽ കാണാം.